ഹലോ, ഹെഡ്മയിലുള്ള യൂട്യൂബ് ചാനലിലേക്കും ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരും ബെൻസി ഹെഡ്മയിലോടാണെന്നാണേ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണണേ. ഒരു മീനെ ഗ്രില്ല് ചെയ്യുന്ന സംഭവ വികാസങ്ങളായിരുന്നു ആ വീഡിയോയിൽ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പൊ കുറേ പേര് ചോദിച്ചതാണ് ആ ഗ്രില്ല് എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. ഞാനൊരു കടയിൽ സാധനം മേടിക്കാൻ പോയപ്പോൾ ഈ സ്പൂണും തവിയും ഒക്കെ തൂക്കിയിടുന്ന സെക്ഷൻ ഉണ്ടല്ലോ, വെറൈറ്റി സ്പൂണോ തവിയോ ഒക്കെ ഉണ്ടെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഈ ഗ്രില്ല് കിടക്കുന്നത് കൊണ്ടു അപ്പം തന്നെ മേടിച്ചു. 650 രൂപയാണ് ആ ഗ്രില്ലിൻ്റെ വില. കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അത് ക്ലിയർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. കുക്കിംഗ് ടിപ്പൊന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊരു റിക്വസ്റ്റ് വന്നതാണ്, ഒന്നല്ല പലരും ഒരു കമൻ്റ് വന്നു. അതിൻ്റെ താഴെ കുറേ പേര് ചേച്ചി അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണേന്ന് പറഞ്ഞിരുന്നു. അതായത് മീൻ കറി വെക്കുമ്പോൾ ഭയങ്കര ഉളുമ്പ് മണമാണ്, ഉളുമ്പിൻ്റെ ചെവയാണ്, എന്തൊക്കെ ചെയ്തിട്ടും അത് പോകുന്നില്ല. നന്നായിട്ട് ഉപ്പിട്ട് അരച്ച് കഴുകുന്നുണ്ട്, നല്ലതുപോലെ വെള്ളം വെളുത്ത കളറാവുന്നത് വരെ കഴുകുന്നുണ്ട്, എന്നിട്ടും എന്താണെന്നറിയില്ല, ഭയങ്കര ഉളുമ്പിൻ്റെ ചെവയാണ്. പ്ലീസ് ഒരു വീഡിയോ ചെയ്യണേന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കറി വെച്ചോളൂ, 100% ഞാൻ ഗ്യാരണ്ടി തരാം. ഒട്ടും ഉളുമ്പിൻ്റെ ചെവയില്ലാതെ നിങ്ങൾക്ക് മീൻ കറി വെക്കാൻ സാധിക്കും. ആക്ച്വലി ഞാൻ ഈ ടിപ്സൊക്കെ പല വീഡിയോകളിലായിട്ട് പണ്ട് തൊട്ടേ വർഷങ്ങൾക്ക് മുമ്പേ മീൻകറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻകറിയുടെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിൽ ടിപ്സ് പറയുന്ന കൂട്ടത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് അടിക്കാതെ കാണണേ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് ഉരച്ച് നല്ലതുപോലെ കഴുകി കുറേ പ്രാവശ്യം നല്ലതുപോലെ വെള്ളത്തിൽ കഴുകി എടുത്തതാണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, മീൻ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് കുടംപുളിയാണല്ലോ. ഈ കുടംപുളി ആവശ്യത്തിന് നമ്മുടെ കറിക്ക് ആവശ്യമായ കുടംപുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഞെരടി കഴുകുക. അത് നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്നതാണ്. കുടംപുളി വെള്ളം ഒഴിച്ചിടുന്നതിന് മുമ്പ് വെള്ളം ഒഴിച്ച് ആ വെള്ളം കളയുകയാണല്ലോ പതിവ്. പക്ഷേ ഈ വെള്ളം നല്ലതുപോലെ കഴുകി, ഈ പുളി കഴുകിയ ശേഷം ഈ വെള്ളം നമുക്ക് ഇതാ ഈ കഴുകിയിട്ടിരിക്കുന്ന മീനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നോക്കിക്കേ, ആ വെള്ളത്തിന്റെ കളർ ഒരു വെള്ള കളറായിട്ട്, ഒരു പാലിന്റെ കളർ പോലെ ചെറിയ കളർ വ്യത്യാസം കണ്ടോ, അത് ഉളുമ്പിറങ്ങുന്നതാണ്. അപ്പോ ഇത് ഈ വെള്ളം ഒഴിച്ച് ഇപ്പോഴേ കളയണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി നമുക്ക് ആ പുളിക്കകത്ത് നമ്മുടെ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് പുളി കുതിരാനായിട്ട് ഇടാം. അപ്പൊ ആദ്യത്തെ വെള്ളം ആ പുളി കഴുകിയ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ വെള്ളത്തിൽ ഈ മീൻ ഇങ്ങനെ കിടക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം, ഒരു പ്രോബ്ലം ഇല്ല, മീൻ കെട്ടുപോകുമെന്ന് പേടിക്കുകയും വേണ്ട. ഇനി നിങ്ങളുടെ ഈ കുടംപുളി ഇല്ല എന്നുണ്ടെങ്കിൽ പകരം നമുക്ക് വിനാഗിരി ഒഴിച്ച് വേണമെങ്കിലും ഇങ്ങനെ ഇടാം. വിനാഗിരി ഉപ്പും കൂടി ഒഴിച്ച് വേണമെങ്കിലും ഇടാം. അതും ഉളുമ്പ് പോകാൻ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ഈ പുളിവെള്ളം ഒഴിച്ചിട്ട ശേഷമാണ് ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ കുറഞ്ഞതൊരു 5 മിനിറ്റ് എങ്കിലും ഈ പുളിവെള്ളത്തിൽ ഈ മീൻ ഇങ്ങനെ ഇട്ടേരെ. അപ്പൊ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ മീൻ പീസ് ആക്കിയ ശേഷമായിരിക്കും പുളിവെള്ളം ഒഴിച്ചിടുന്നത്. ചിലപ്പം പീസ് ആക്കാതെ നന്നായിട്ട് തേച്ച് ഉരച്ച് മുഴുവനെ തന്നെയായിരിക്കും പുളിവെള്ളം ഒഴിച്ചിടുന്നത്. പിന്നെ നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം പീസ് ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി കഴുകി എടുക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഇഞ്ചി ഉള്ളിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കിയ ശേഷം ഞാൻ ചെയ്യുന്നത് ഈ പുളിവെള്ളത്തിൽ നിന്നും ഈ മീൻ നന്നായിട്ട് കഴുകിയെടുക്കും. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ല, വെള്ളം വെളുക്കുന്നത് വരെ നല്ലതുപോലെ കഴുകിയെടുക്കണം. നന്നായിട്ട് ഉളുമ്പിറങ്ങിയിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇപ്പൊ ആ വെള്ളത്തിന്റെ കളറ് കണ്ടില്ലേ, എന്തോരം മാറ്റം ഉണ്ടെന്ന്. അപ്പൊ മീൻ നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്ക് ഇതൊരു കണ്ണോപ്പയ്ക്കകത്തോട്ട് വെള്ളം വാലാനായിട്ട് വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇതുകൂടിയാണ്. ചട്ടിക്കകത്ത് കഴുകിയെടുക്കുമ്പോൾ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ മീൻ അങ്ങനെ തന്നെ വെക്കരുത്. അങ്ങനെ ചെയ്താൽ ആ ഉളുമ്പിന്റെ എന്തെങ്കിലും ഒരു അംശം ആ അടിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് ഉളുമ്പിച്ചവ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ണോപ്പയിൽ തന്നെ ഇതുപോലെ വെള്ളം വാലാനായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലരും ചെയ്യുന്ന ഒരു അബദ്ധമാണ് ചട്ടിക്കകത്ത് മീൻ കഴുകിയിട്ട് വെള്ളം കൈകൊണ്ട് ഊറ്റിക്കളഞ്ഞിട്ട് ആ കഷ്ണങ്ങൾ അങ്ങനെ, അതായത് കൈ കഴുകി വാരാതെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അങ്ങനെ തന്നെ അടച്ചു വെക്കും. പക്ഷേ അപ്പോൾ ആ വെള്ളം ആ മീനിന്റെ അടിയിൽ കുറച്ചെങ്കിലും കാണും. അതുകൊണ്ട് എപ്പോഴും മീൻ കഴുകുമ്പോൾ ഇതുപോലെ കഴുകി വാരി വേണം എടുക്കാൻ. ഇങ്ങനെ കണ്ണോപ്പയിൽ വെക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ആ മീനിൽ കാണില്ല. ആ വെള്ളം മൊത്തം അങ്ങ് ഊറിപ്പോകുവേ. ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഞാൻ മീൻ കറി വെക്കാൻ തുടങ്ങുന്നത്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ചേർക്കുന്നു എങ്കിൽ ലേശം കൊച്ചുള്ളി, കറിവേപ്പില,
ഇതെല്ലാം കൂടി നല്ലതുപോലെ മൂപ്പിച്ച ശേഷം ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് മിക്കവാറും വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. ഈ പ്രോസസ്സിംഗ് എല്ലാം ചെയ്ത് ആ മസാല വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം ദാ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ പറക്കിയിട്ട് നോക്കും, ഒരു തുള്ളി പോലും വെള്ളം അതിൽ നിന്നില്ല, എല്ലാം ഊറിക്കഴിഞ്ഞു. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂക്കാനും അതിനുശേഷം നമുക്ക് മസാല ഇട്ട് മൂപ്പിക്കാൻ സമയം വേണം, അതിനുശേഷം വെള്ളമൊഴിച്ച് ആ വെള്ളം തിളയ്ക്കുന്ന സമയം, ഇത്രയും സമയം കൊണ്ട് ആ വെള്ളം മുഴുവൻ വാർന്നു പോയിരിക്കും. അപ്പോൾ മീനിൻ്റെ ഉളുമ്പ് കളയാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കുടംപുളി, വിനാഗിരി, ഉപ്പ്, നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് കഴുകുന്നവരുമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് കുടംപുളിയുടെ വെള്ളമാണ്. അപ്പോൾ മീൻ കറി നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടാൻ ഉളുമ്പിൻ്റെ ചെവയില്ലാതെ കിട്ടണമെന്ന് പറഞ്ഞ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊന്നാന്തരം മീൻ കറി വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ടിപ്സ് ഇതാണ്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ കമൻ്റ് ഇടാൻ മറക്കരുതേ, അത് എല്ലാവർക്കും വളരെയധികം പ്രയോജനമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് ഉപകാരമായിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ, ഗോഡ് ബ്ലെസ് യു.